കെ മാണിയെ കേവലം ഒരു ബാർക്കോഴ കേസിൽ തളച്ചിട്ട് ഇല്ലാതാക്കാം എന്ന തോന്നൽ ആർക്കെങ്കിലും ഉണ്ടോ? എന്നാൽ ആ തോന്നൽ അങ്ങ് വാങ്ങിവെച്ചേക്കുക. കാരണം കെ മാണിക്കിനി ബാർക്കോഴ മാത്രമല്ല മറ്റു ചില കേസുകളും അകമ്പടി സേവിക്കും. കോഴി ഫാമുകൾക്കും ആയുർവേദ മരുന്ന് കമ്പനികൾക്കും നികുതി കുറച്ചു കൊടുത്ത് കോടികൾ കോഴ വാങ്ങി എന്ന പരാതിയിലാണ് പുതിയ കുറ്റപത്രം. നികുതി വെട്ടിപ്പ് കേസിലും ഒന്നാം പ്രതിയായതോടെ ഊരാക്കുടുക്കിലേക്കാണ് മാണി ചെന്നു ചാടിയിരിക്കുന്നത്. കോഴിയുടെ പേരിലും മാണി കോഴ വാങ്ങിയോ എന്ന് ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ് രമേശ് ചെന്നിത്തലയും കൂട്ടരും. ഉമ്മൻചാണ്ടിയാണ് ആകെയുണ്ടായിരുന്ന ഒരു രക്ഷ. എന്നാൽ മുന്നണി വിട്ടതോടെ അതും പോയി. കാലിനടിയിലെ മണ്ണൊലിച്ചു പോകും എന്ന് തോന്നിത്തുടങ്ങിയതോടെ മാണി ജേക്കബ് തോമസിനെ ആക്രമിക്കാൻ തുടങ്ങി. പണ്ടൊരിക്കൽ അഴിമതി കണ്ടെത്തിയതിൻ്റെ പേരിൽ തനിക്കെതിരായി വൈരാഗ്യ ബുദ്ധിയോടെ ഇപ്പോൾ പ്രവർത്തിക്കുകയാണ് ജേക്കബ് തോമസ് എന്ന ഉണ്ടയില്ലാ വെടി പൊട്ടിച്ചു കഴിഞ്ഞു മാണി. എന്തു ചെയ്യാം, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകേണ്ടിയിരുന്നയാൾ ഇപ്പോഴിതാ കോഴിയുടെ പേരിലും തട്ടിപ്പ് കേസിൽ പെട്ടിരിക്കുന്നു. തരണം തരണം പ്രതീക്ഷിച്ചിരിക്കുന്നു. പാണ്ടിക്കാരാണെന്ന് പട്ടാളക്കാരാണെന്നൊക്കെ പറയുമ്പോ എനിക്ക് അറിയാമായിരുന്നു കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടോ. കള്ളം, പച്ച കള്ളം, ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കോഴി കണ്ടിട്ട് പോലും ഇല്ല. കോഴിയെ കണ്ടിട്ടില്ലല്ലോ. അയ്യട, ഇല്ല, ഇന്നലെ രാത്രി ഞാൻ കോഴി കണ്ടതേ ഇല്ല. വ്യക്തി വൈരാഗ്യം കൊണ്ട് അവരെന്നെ കോഴിക്കള്ളനാക്കുന്നതാ. എന്നെ പ്രതിയാക്കിക്കൊണ്ട് ഇപ്പൊ കേസെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വാദി പ്രതിയാകുന്നതിന് തുല്യമാണ്. ഇത് വൈരാഗ്യമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, വിജിലൻസിന്റെ ഡയറക്ടറായ ജേക്കബ് തോമസ് എന്നോട് വരാൻ വൈരാഗ്യമുണ്ട്. ഇവന്റെ മുതുകിൽ ഏറെ കൊണ്ടൊരു കലയുണ്ട്. ആ ഇല്ല ഇല്ല ഇല്ല, പച്ചക്കള്ളം. ഏതായാലും എല്ലാവരുടെയും വിശ്വാസത്തിന് വേണ്ടി ആ മുതുകൊന്ന് കാണിക്ക. ഇല്ല, എന്റെ മുതുകിൽ കലയേ ഇല്ല. എടോ, ഇല്ലെങ്കിൽ താരം തന്നെ പഠിക്കണ. ആ ഷർട്ട് അഴിച്ച് കാണിച്ചോട്ടെ. ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ വൈരാഗ്യം തീർക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ, ശമ്പളം ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥൻ, 50 വർഷത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള എന്നെ പോലുള്ള ഒരു വ്യക്തിക്കെതിരെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ FIR എടുക്കാവോ? മുതുകിൽ കലയുണ്ടോ നോക്കാൻ. അതിനിപ്പം ബ്രേസ് ഇട്ടില്ലെങ്കിൽ അങ്ങനെ എനിക്ക് എന്നോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ട് എന്നെ അങ്ങോട്ട് വേട്ടയാടാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ എന്നെ വേട്ടയാടാൻ പോവുകയാണ്. എന്തായാലും തന്റെ ഷർട്ട് അഴിച്ചിട്ട് തന്നെ കാര്യം. തോമസ് ജയിക്കും തോമസ് എന്നോട് വിരോധമാണ്. എന്താ വിരോധം? മര്യാദയ്ക്ക് അഴിക്കുന്നത് എനിക്ക് നല്ലത്. ഞാൻ അങ്ങേ അറ്റം പോയ ഇന്ത്യൻ പ്രസിഡന്റ് ആവും. ഇങ്ങേ അറ്റം വന്ന തനി തറയാണല്ലോ. ഞാൻ കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയല്ല, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ധിക്കാരം പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും കാണട്ടെ. നിങ്ങൾ കേൾക്ക്, ഞാനൊരു സത്യം പറയാം, എനിക്ക് മുതുകില്ല. എന്നാ മുതുകില്ലാത്ത ജന്തുവിന്റെ മുതുക എനിക്കൊന്ന് കാണാം. വിജിലൻസ് ഡയറക്ടറുടെ പ്രത്യേകമായ നിർദ്ദേശം അനുസരിച്ച് കരുതിക്കൂട്ടി എന്നെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി, വ്യക്തിഹത്യ നടത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഒരു പാവം നിരപരാധിയെ നാട്ടുകാർ ചേർന്ന് ഈ പരുവത്തിലാക്കി. പക്ഷെ സത്യാവസ്ഥ ചേട്ടനെങ്കിലും വിശ്വസിക്കണം. ഉടയ തമ്പുരാൻ ആകാശം ഇറങ്ങി വന്ന് നിന്നെ ചൂണ്ടി കള്ളനാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കൂല. പക്ഷേ ഇതെനിക്ക് വിശ്വസിച്ചേ പറ്റൂ. അയ്യോ, ഞാൻ കള്ളനല്ല, സത്യസന്ധനായ ഒരു നിരപരാധിയാണ്. എടാ നിരപരാധിയുടെ മോനെ, തീക്കൊയ്യക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ, ചില ആളുകളുടെ ബന്ധുവായ ഒരു ഉദ്യോഗസ്ഥൻ, ചില ദുരാരോഹ ആലോചനകൾ നടത്തിക്കൊണ്ട് എനിക്കെതിരെയുള്ള നടപടികളുമായിട്ടാണ് പോവാ. പെണ്ണുങ്ങൾ പോറ്റുന്ന കോഴികളെ മൂട്ടിക്കുന്നതിനേക്കാൾ അന്തസായി ഏതെങ്കിലും ബാങ്ക് കൊള്ളയടിച്ചുടാ. ആ മഹാഭാവി പാവം ചെയ്യാത്തവനെയാണ് കല്ലെറിഞ്ഞത്. നെഞ്ചു പുലർന്ന് മസ്തിഷ്കം പുറത്തെടുത്താലും വിശ്വസിക്കില്ലാന്ന് വെച്ചാൽ എന്റെ നിരപരാധിത്വം കാലം തെളിയിക്കുക. മുന്നണി വിടുമ്പുമ്പായിരുന്നെങ്കിൽ മാണിയുടെ നിരപരാധിത്വം കോൺഗ്രസിന് ബോധ്യപ്പെടുമായിരുന്നു. ബാർക്കോഴ അന്നേ ന്യായീകരിച്ചതിനാൽ ഇപ്പോഴും അവർ അതിൽ ഉറച്ചു നിൽക്കും. എന്നാൽ കോഴി നികുതി വെട്ടിപ്പ് അങ്ങനെയല്ല, അത് അവരിനി വിശ്വസിച്ചേക്കും. കാരണം മാണി മുന്നണി വിട്ട് വെല്ലുവിളിയുമായി പോയതല്ലേ. എന്നാൽ മാണിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ലത്രേ. ജേക്കബ് തോമസിനെയല്ല ഈ ലോകത്ത് ആരെയും പേടിക്കില്ല എന്നുകൂടി മാണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കലാപ്പിനിടെയും ഒരു പേടിയുമില്ലാതെ മാണിയുടെ ധൈര്യപ്രഖ്യാപനം. എനിക്കതിലും ഭയമൊന്നുമില്ല, ഞാനൊരു അഭിഭാഷകൻ കൂടിയാ. പക്ഷെ ഇത് തോന്നിയാസമല്ലേ. അല്ല, നാമെന്താണെന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ. വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിന് ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ചു നോക്കി. അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ,
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനും അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. എന്ത് കാണട്ടെ, അയാളെ ഇപ്പൊ ഒരുപക്ഷെ എന്നെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇനിയിപ്പോ തുടങ്ങാൻ പോകുന്നത്. അടുത്ത കുറെ ദിവസങ്ങൾക്കുള്ളിൽ എന്നെ ആക്ഷേപിക്കുന്ന നിരവധി നടപടികൾ ഉണ്ടാവും. ഞാൻ അതുകൊണ്ടൊന്നും ഭയപ്പെടുന്നില്ല. ഞാനൊരു ഉദ്യോഗസ്ഥനെ ഭയപ്പെട്ടിട്ടൊന്നും നീ ജീവിക്കാനൊക്കില്ല. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്ക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? അതൊക്കെ വരട്ടെ, അതൊക്കെ ഞങ്ങൾക്ക് അറിയാമല്ലോ. ഞങ്ങൾ അത്രയും പേടിക്കുന്നവരൊന്നും ഞങ്ങൾക്ക് ഇതൊക്കെ അനുഭവിതുണ്ടല്ലോ. ആലോചിക്കാം. മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം. എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക. ഇതിലൊന്നും കുലുക്കുന്നവനല്ല കയ്യമ്മാണി. അയാൾ ഇത്ര കള്ളക്കേസ് എടുക്കട്ടെ എനിക്കെതിരായിട്ട്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം, പാലായിലെ ജനങ്ങൾക്കറിയാം, തീ ഉളർത്തെ പുക വരുവും 50 വർഷക്കാലത്തെ സംശുദ്ധവും സുതാര്യവുമായ രാഷ്ട്രീയ ജീവിതമുള്ള എന്നെ ഒരു കള്ളക്കേസിൽ കൊടുക്കാമെന്നാണോ ജെ കെ തോമസ് വിചാരിച്ചിരിക്കുന്നത്? നീ എന്തിനാ അയാളോട് ദേഷ്യം പറഞ്ഞേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ. പേടിച്ച് പേടിച്ച് ഒരു വഴിക്കാകാതിരുന്നാൽ മതി. അല്ലെങ്കിലും കെ എം മാണി നേരിടുന്ന കേസുകൾക്ക് തന്നെ അപാരമായ ചില യോജിപ്പുകളുണ്ട്. ആദ്യം ബാർക്കോഴ കേസിലൂടെ മദ്യത്തോടുള്ള അടുപ്പം, പിന്നെ കോഴി നികുതി വെട്ടിപ്പിലൂടെ ടച്ചിങ്സിനോടുള്ള ആഭിമുഖ്യം, അതോടൊപ്പം ആയുർവേദ ക്രീമുകളടക്കമുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നികുതി തട്ടിപ്പിനും മാണി സാർ ഉത്തരം പറയേണ്ടി വന്നിരിക്കുന്നു. അതായത് അടിയും ടച്ചിങ്സും എല്ലാം കഴിഞ്ഞ് ഒന്നും സംഭവിക്കാത്തതുപോലെ വീട്ടിലേക്ക് വണ്ടി വിടാൻ സഹായിക്കുന്ന സംഗതികൾ. ആഭിമുഖ്യം എങ്ങനെയുണ്ട്? ഇനിയൊരു ഇടവേള, അത് കഴിഞ്ഞ് ജി സുധാകരന്റെ നേട്ടം. ഇത് കേരള മാപ്പ്, ഇത് വേൾഡ് മാപ്പ്, ഇത് കണ്ടു ഇത് അമേരിക്കൻ മാപ്പ്. ഈ വർഷം 4 വിവാദമാകുന്നുണ്ട്.